ഡാനി ഡാനി വന്നോക്കിയ പറയോടെ ഡാനി പയ്യെ കറങ്ങി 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 ഡാനിക്ക് ഭയങ്കര വഴക്കാ ഇവിടെ വന്നിട്ട് ചൂണ്ടിടാൻ പോകാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് ഡാനിക്ക് വഴക്ക് കൂടിക്കൊണ്ട് കിടക്കുക ഡാനി ചൂണ്ടിടാൻ പോകാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് ആൽഫബറ്റിക് ടവർ നമ്മുടെ ടാറ്റ ഫൗണ്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടാറ്റ എന്താണെന്ന് അറിയാൻ പോലത്ത് ഉദര കേട്ട ചാച്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോർജിയയിലെ ചാരായത്തിന് പറയുന്നതാണ് അരാക്കി ചാരായം നമ്മുടെ ചാരായ നാട്ടിലെ ഇവിടെ ഫ്രൂട്ട്സൊക്കെ വാറ്റിയിട്ട് ഇവരുണ്ടാക്കുന്ന സാധനമാണ് വാറ്റി ചാച്ച ചിരിട്ടാണ് അവർ മാസത്തിൽ ഒരു ദിവസം ആ സാധനം അവർ ഇതിലെ ആ ഫൗണ്ടനിൽ കൂടെ അവർ ഒഴുക്കുമോ അത് അന്നേരം ആവശ്യമുള്ളവർക്ക് ഇഷ്ടം പോലെ വരുമോ കളക്ട് ചെയ്യുമോ എടുക്കുമോ എന്ത് വേണേലും ചെയ്യാം ഈ കൊറോണയൊക്കെ കാരണം അവർ ഇപ്പം സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കുവാൻ തോന്നുന്നു Welcome to Joe Farming and Cooking. If you are new to our channel and not yet subscribed, please subscribe and press the bell icon for new video notification. Thank you for your support. Bueno, a pedido popular se vino el primer video mail. Les explico, estoy en Georgia, en Batumi, que es una ciudad que está a orillas del Mar Negro. Y hay un lugar que se llama la Fuente de Yaya, que es esto, que es todo así fuente por el costado. Que de 7 a 7 y cuarto te dan yaya gratis. Yaya es tipo un vodka, miren. Que tiene 50% de alcohol. Y es bastante potente, la verdad. A vuestra salud. Ah, buenísimo. Quema un poco, pero para digerir está bueno, ¿eh? Bueno, un beso grande a todos. മയക്കതാ ചാച്ച ടവർ ഞാൻ പറഞ്ഞതായിരുന്നു ചാച്ച ടവറാണത് ഇതിലാണ് ഇവര് ചാച്ച ഒഴുക്കണ സാധനം കണ്ട വായിക്കാൻ പറ്റണ്ടോ ഇതിലെന്താ സൈഡിലേക്ക് കിട്ടുന്ന ചാച്ച ടവർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട് ഇതിൻ്റെ ചുറ്റും നാല് സൈഡിലും വെച്ചിട്ടുണ്ട് കണ്ടോ ഇത് ഒരെണ്ണം ഇതേപോലെ തന്നെ അപ്പുറ സൈഡിൽ ഒരെണ്ണം കണ്ട അതുപോലെ തന്നെ ഇവിടെയുണ്ട് ഇവിടെയും വെച്ചേക്കണം കേട്ടോ ഇത് മാസത്തിൽ ഏതോ ഒരു ദിവസം ഏത് ദിവസമാണെന്ന് എനിക്ക് അറിയത്തില്ല ഇവിടുത്തെ ഈ ടവറിൽ എല്ലാ അത്തകളെ ഇവര് ചാച്ച ഓൺ ചെയ്ത് അവർക്ക് അതിൻ്റെ അകത്തൊരു പൈപ്പ് ഉണ്ട് ആ പൈപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഒരു മിനിറ്റ് അതെന്താ ഇവിടെ വെച്ചിട്ട് ഇതിലിവിടെ ബോട്ടിലോ ഗ്ലാസ് എന്തെങ്കിലും വെച്ചിട്ട് കളക്ട് ചെയ്യാൻ പാകത്തിന് ചാച്ച ടവർ ഞാൻ ലോകത്ത് ഇതൊരു ഒരിടത്തും കണ്ടിട്ടില്ല ആക്ച്വലി കള്ളു ഒഴിക്കണ ഒരു സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടോ ഇതിങ്ങനെ ഒരു ഫുള്ള് ഒരു ബിൽഡിംഗ് തന്നെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കാം കുറേ വെല്ലായിട്ട് നമ്മുടെ ഒരു മേളിൽ വല്ല വലിയൊരു ക്ലോക്കൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊരു ബിൽഡിംഗ് ഇത് ഞാൻ ഇവിടെ ഒഴുക്കണ ദിവസം നോക്കിയിട്ട് ആഴ്ചയിൽ ഒരു ദിവസം ഏതാ ദിവസം നോക്കിയിട്ട് ആ ദിവസം ഇവിടെ വന്ന എങ്ങനെ ഉണ്ടെന്ന് നോക്കണം ഇവരുടെ ഇവിടുത്തെ ബോട്ടിൻ്റെ ബോട്ട് ക്ലബിൻ്റെ ഇതാ കണ്ടേ കാണേ കണ്ട ഇവിടുത്തെ പാർക്ക് കാര്യങ്ങൾ കാണാൻ നല്ല അടിപൊളി ഭംഗിയാട്ടോ പത്തുമില്ല ഇത്തവണ ഇപ്പം ഇപ്പോഴും കൊറോണ ഒക്കെ വന്നതുകൊണ്ട് അല്ലെങ്കിലുണ്ടല്ലോ ഇവിടെ ടൂറിസ്റ്റിനെ കൊണ്ട് നിറഞ്ഞു നിന്നായിരുന്നു ഇപ്പോഴും ഇതില്ലാത്തതുകൊണ്ടാണ് ഇതിൻ്റെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ അലിയ നീനോ എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ സ്റ്റാച്യു ഓഫ് ലവ് എന്ന് പറഞ്ഞിട്ടൊരു ഇതിലായിരുന്നു അത് അതിൻ്റെ ഇതിൻ്റെ അപ്പുറം എത്താണ്ട ചാച്ചാട്ടവർ ഇപ്പൊ ചാച്ചാട്ടവർ കാണണ്ടാത്തവരെ കാണാത്തവർ കണ്ടുള്ളൂ ജോർജിയയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബത്തൂമിയിൽ വന്നു കഴിയുമ്പം ഈ ഒരു ടവർ വന്ന് കാണണം ഇതിൻ്റെ അത്തത് തകട് ക്ലിയർ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ചാച്ച ഫൗണ്ടൻ ഈ ബിൽഡിംഗ് ആണ് നമ്മുടെ
ആൽഫബറ്റിക് ടവറാണ് ഈ കാണുന്നത്. ഈ ജോർജിയയിലെ എല്ലാ അക്ഷരങ്ങളും, ജോർജിയയിലെ എത്ര അക്ഷരമുണ്ടോ ആ അക്ഷരം മൊത്തം ഈ ബിൽഡിങ്ങിൻ്റെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. കണ്ട മേളിയിൽ നിന്ന് ഇങ്ങനെ റൗണ്ട് റൗണ്ട് റൗണ്ടായിട്ട് താഴെ വരെ വന്നേക്കണില്ലേ. ഞാൻ അതിൻ്റെ അടുത്ത് പോകാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. പറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത് പോയിട്ട് അതിൻ്റെ വീഡിയോ എടുക്കാം. അത് ശരിക്കും രാത്രി കാണാനാണ് ഭയങ്കര ഭംഗി. ഇതിപ്പോൾ ഈ കാണുന്നൊക്കെ ഹോട്ടലാണ്, അത് നമ്മുടെ റാഡിസൺ ബ്ലൂ ഷെറാട്ടൺ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് വേറെ ഏതാണ്ടൊക്കെ ഈ കാണുന്ന ബിൽഡിങ്സ് എല്ലാം ഹോട്ടൽസിൻ്റെ ബിൽഡിങ്ങാണ്. ഇത് ഫ്ലാറ്റാണെന്ന് തോന്നുന്നു. ആ ഫ്ലാറ്റാണോ അറിയത്തില്ല, ഇത് പുതിയതായിട്ട് വന്ന ബിൽഡിങ്ങാണ്. എന്താ അങ്ങനെ ദൂരയിലേക്ക് നോക്കി, അവിടെ കംപ്ലീറ്റ് ടു പീസിലും സിംഗിൾ പീസിലൊക്കെയാണ് ബീച്ചിൽ നിറയെ ആൾ കിടക്കുന്നത്. അങ്ങോട്ട് ക്യാമറ കൊണ്ട് ചിലപ്പോൾ ഞാൻ ഓടിച്ചിട്ടിരിക്കും. ആൾക്കാർ നിറയെ ആൾക്കാർ ബീച്ചിൽ വന്ന് കിടപ്പുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ ബോട്ട് യാർഡാണ്, കാരണം പകുതി കുറേ ബോട്ടുകളൊക്കെ ഇപ്പോൾ പോയി ഇവിടുന്ന് കടലിലേക്ക് പോയേക്കുവാ. അല്ലാണ്ട് ഇവിടെ നിറയെ ബോട്ടുകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതാ ഇവിടുന്ന് വന്ന് അതെയോ, ഇതൊക്കെ നേരത്തെ അറിയാൻ പറഞ്ഞു. ഞാനി അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയിടുന്നു. ഇവിടുത്തെ ബോട്ടുകൾ, ഫിഷിങ്ങിന് പോണ ബോട്ടുകൾ, ഫിഷിങ്ങിൻ്റെ അല്ലാതെ ഇത് ചെറിയൊരു ഷിപ്പ് കിടക്കുന്നുണ്ട്. ചെറിയൊരു ഷിപ്പ് ഇവിടെയാണ് ബോട്ട്. ഇവിടെയുള്ളവർ ബോട്ട് കൊണ്ടുപോയി വെള്ളത്തിലേക്ക് ഇറക്കുന്നതിൻ്റെ ഇത് വെച്ചേക്കുന്നത് ഇവിടെയാണ്. ഇവിടുന്ന് പയ്യെ താഴ്ത്തേക്ക് ഇറക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്, വണ്ടികളിൽ കൊണ്ടുവന്നിട്ട് പയ്യെ ഇങ്ങോട്ട് ഇറക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്. അപ്പോൾ അവിടെ ഒന്ന് ഇതാണ് നമ്മുടെ ബ്ലാക്ക് സീ കിടക്കുന്നുണ്ട്. ബ്ലാക്ക് സീയുടെ ഇതേ ഫിഷിംഗ് ബോട്ടുകൾ കിടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ഇവിടെ കിടക്കുന്നുണ്ട്. ഒന്ന് രണ്ട് ഫിഷിംഗ് ബോട്ട് കിടക്കുന്നത്, രണ്ട് മൂന്നാലിലുണ്ടെന്നാണ്. അതിൻ്റെ ഫ്രണ്ടിലും കിടക്കുന്നുണ്ട്, ആ കിടക്കുന്നതാണ് ഫിഷിംഗ് ബോട്ട്. ബാക്കി ഇതേ അപ്പുറത്തേക്ക് നമ്മുടെ ബീച്ചിലെ തിരക്കുണ്ടോ, ദൂരം ആൾക്കാരെ ബീച്ചിൽ വന്ന് കിടക്കണേന്ന് വെച്ച്. ഇപ്പം ഈ കൊറോണ ഇതായതുകൊണ്ട് ആളില്ല, അല്ലെങ്കിൽ ഇവിടെ ഒന്ന് സത്യം പറഞ്ഞാൽ വരാനും നിൽക്കാൻ പോലും പറ്റില്ലാത്ത അവസ്ഥയിൽ അതുപോലെ തിരക്കാവും. പിടിക്കാൻ പറ്റണല്ലാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാന്ന്, ഇവിടെ ആരും മീൻ പിടിക്കണില്ല. സാധാരണ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ ഈ സൈഡിലൊക്കെ ഇരുന്നിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ ചൂണ്ടിരുന്നൊക്കെ കാണാറുണ്ട്. ഇന്ന് എന്താണോ ആരും കാണാനില്ല, വെയിലായതുകൊണ്ടാന്ന് തോന്നണു, അല്ലാണ്ട് വേറെ കാരണമൊന്നും തോന്നണില്ല. ട്രാക്ക് പണിതിട്ടേക്കണതാ ഇവിടെ ഇങ്ങനെ റെഡ് കളറിൽ മാർക്ക് ചെയ്തേക്കണല്ലേ, ഇങ്ങ് നീട്ടത്തിൽ അങ്ങ് എത്ര വരെ സൈക്കിൾ ട്രാക്ക് പണിതിട്ടുണ്ട്. ഇതുകൊണ്ട് ഇവിടുത്തെ ഒരു സൂനിയർ ഷോപ്പാണ്. നല്ല അടിപൊളി കളർഫുള്ളായിട്ടുള്ള കൊടകൾ നല്ല സാധനങ്ങളൊക്കെ വെച്ചാണ് ഇവിടെ വൈൻ കുടിക്കുന്നതിൻ്റെ ഇതൊക്കെ വെച്ചേക്കണുണ്ട്, കൊമ്പ് പോലത്തെ സാധനങ്ങൾ. അതെല്ലാം ശരിക്കും കൊമ്പ് പോലത്തെ ഇതിലുണ്ടാക്കിയതാണ് കേട്ടോ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ളത്. എൻ്റെ താഴെ ഇരിക്കുന്നത് എല്ലാം നമ്മുടെ മുളയിൽ മുളയിൽ ഉണ്ടാക്കാണ് ഇരിക്കുന്നത്, കേട്ടോ. ആയി ഇരിക്കുന്നതല്ല, എന്താ നല്ല അടിപൊളിയായിട്ടല്ലേ വെച്ചേക്കണത്. കുറേ ഇതുണ്ട്, തുറന്നിട്ടില്ല ഇത്. രാത്രി ഇവിടെ വാച്ച് സാധനങ്ങളല്ല
അടിപൊളിയൊരു സുനിയർ ഷോപ്പാണ് ഇത്. ജോർജിയുടെ തന്നെ കുറെ നമ്മുടെ ഫ്രിഡ്ജിന്റെ മേളിലൊക്കെ വയ്ക്കില്ല, അതിന്റെ അകത്ത സാധനങ്ങളൊക്കെ ആയിട്ട് വെച്ചാണ്. ഇത് പായ്ക്കപ്പല് പോലത്തെ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ജയൻ വീല് അല്ല, മുട്ടൻ ജയൻ വീല് പറഞ്ഞ വെച്ചിട്ടുണ്ട്. എന്റെ കഴിഞ്ഞ ദിവസം വീട്ടിൽ കണ്ടില്ലായിരുന്നു അവിടെ ഇത്. അത് പകലും രാത്രിയായിട്ട് ഷൂട്ട് ചെയ്തതുണ്ടോ? അലിയൻ നീനോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഇതുണ്ട്. ഇതിപ്പോ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്ക്, വർക്ക് ചെയ്യുന്നില്ല. വൈകുന്നേരം ആകുമ്പത്തേക്ക് ഓൺ ചെയ്യുമെന്ന് തോന്നുന്നു, അറിയില്ല. വൈകുന്നേരങ്ങളിലെ ഏതാണ്ട് മാത്രമേ ഇത് ഓൺ ചെയ്തിരിക്കണേ. എന്താ അതിന്റെ സ്റ്റാച്ചുകൾ വെച്ചേക്കുന്നത് അതിൻ്റെ അകത്ത്. ഞാൻ ആ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ ഹിസ്റ്ററി, കാരണം ഭയങ്കര ഒരു വലിയ ലവ് സ്റ്റോറിയാണ്. ഇതാണ് അലി കണ്ണീൻ. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ലൈറ്റ് ഒക്കെ ഇട്ട് ഇവിടെ വാട്ടർ ഫൗണ്ടൻ ഉണ്ട് അതിൻ്റെ അകത്ത്. ആ ഫൗണ്ടനും കൂടെ ഓൺ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കാണാൻ എന്ത് ഭംഗിയെന്നറിയോ? എൻ്റെ കാണാത്തവർ ആ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട് ഇപ്പോഴും ഉണ്ടല്ലോ. ആ റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഡേ ടൈം ഉണ്ട്, അത് വർക്ക് ചെയ്തോണ്ടേ ഇരിക്കണേ. മൂവ് ചെയ്യുന്നുണ്ട് പയ്യെ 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 ആണുള്ളത്. മൂവ് ചെയ്തോണ്ടേ ഇരിക്കണേ. കണ്ട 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 മൂവി ഉണ്ട്, മൂവി ഉണ്ട്. ഇതിങ്ങനെ വന്നിട്ട് രണ്ടും കൂടെ ഇങ്ങനെ ജോയിൻ്റ് ആവും. അത് മറ്റേ എൻ്റെ ഇതിനു മുമ്പിൽ ഇട്ടങ്ങനെ വീഡിയോ എടുത്ത് കണ്ടാൽ മതി. അതിൻ്റെ അകത്ത് നല്ല ക്ലിയർ ആയിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു സുനിയർ ഷോപ്പ് ഇവിടെ ഉണ്ട്, ഈ സൈഡിൽ വെച്ചിട്ടുണ്ട്. എല്ലാരും ബീച്ചിലേക്കൊക്കെ പോകാൻ വേണ്ടി നടന്നു വന്നോണ്ടിരിക്കുന്നതാണ് നിറയെ ആൾക്കാർ. എന്താ നേരെ ഈ ഫ്രണ്ടിൽ കാണാൻ ആൽഫബറ്റിക് ടവർ ഇല്ല. ഇവിടുത്തെ പാർക്ക് പാർക്കാട്ടോ, ഇങ്ങനെ നേരെ നിറയാം. ഇങ്ങനെ കിലോമീറ്റർ പോലെ അങ്ങ് എത്ര വരെ ഉണ്ട് ഇത്? ഒന്നൊരു അഞ്ചാറ് കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. എത്ര കിലോമീറ്റർ? അഞ്ചാറ് കിലോമീറ്റർ കൂടുതലുണ്ട് ഇത്. അങ്ങ് എത്ര വരെ ഇങ്ങനെ നീട്ടത്തിൽ കിടക്കുക. കഴിഞ്ഞ കൊല്ലൊക്കെ ഈ സമയത്ത് ഈ ഇതിലെ നടക്കണമെങ്കിൽ പള്ളി നാട്ടിലെ പള്ളി പെരുന്നാളില്ലേ, പള്ളി പെരുന്നാളിൻ്റെ ഇടയ്ക്കിടെ നടക്കണത്തുള്ള അവസ്ഥയായിരുന്നു. ഒരു കൊറോണ കാരണം എന്തെല്ലാം പ്രശ്നങ്ങളാണ് ലോകത്ത്, എത്രയും പെട്ടെന്ന് മാറിയാൽ മതിയായിരുന്നു. സൂനിയർ ഷോപ്പാണ് ഇവിടുത്തെ ട്രഡീഷണലുള്ള ഡ്രസ്സ് കാര്യങ്ങൾ, ഡ്രസ്സിൻ്റെ എല്ലാത്തിൻ്റെ കൂടെ ചെറിയ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ കുറേ ഇതൊക്കെ അടിപൊളിയാണ്. ഇത് ആൽഫബറ്റിക് ടവർ ഉണ്ടാവും. ഇതിൻ്റെ അകത്ത് വേറെ ഒന്നുമില്ല. ഇതിൻ്റെ മേളിൽ എന്തോ ഒരു ചെറിയ റെസ്റ്റോറൻ്റ് ഉണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ മേളിൽ മേളിൽ റെസ്റ്റോറൻ്റ്, ഇതിൻ്റെ മേളിൽ റെസ്റ്റോറൻ്റ് അല്ലേ ഇതിൻ്റെ? ആ ഇതിൻ്റെ മേളിൽ റെസ്റ്റോറൻ്റ് ഉണ്ടോ? ഇതിൻ്റെ മേളിൽ ആ റൗണ്ടിൽ വെച്ചേക്കണത്, അത് റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട് അതിൻ്റെ മേളിൽ. ഡാനി ഈ അക്ഷരങ്ങളൊന്ന് വായിച്ചോടാ ഡാനി, എന്നാ എഴുതിയേക്കണേന്ന്. ഡാനിക്ക് അറിയാം ഇതിന്റെ അക്ഷരങ്ങളെല്ലാം എഴുതി വെച്ചേക്കണത്. എന്നതാ ഡാനി, അത് ആണോ? എല്ലാം ജോർജിയൻ അക്ഷരങ്ങളാണോ അത്? ഡാനി പഠിച്ചത്, ഡാനി സ്കൂളിൽ പഠിച്ചതാ, അപ്പൊ അതുകൊണ്ട് ഡാനിക്ക് അറിയാം അക്ഷരങ്ങളെല്ലാം എഴുതി വെച്ചേക്കുന്നേ. എന്താ ഇതാണ് ഇപ്പൊ ജോർജ് ഇവിടുത്തെ ബത്തൂമിയിലെ ആൽഫബറ്റിക് ടവർ. ജോർജിയയിലെ എല്ലാ അക്ഷരങ്ങളും ഈ ടവറിൽ
ഇങ്ങനെ റൗണ്ട് ചെയ്ത് മേളിൽ വരെ എഴുതി വെച്ചിട്ടുണ്ട്. ആൽഫബറ്റിക് ടവർ 33 അക്ഷരം ഉണ്ടായിട്ടുണ്ട്. ലൈറ്റ് ഹൗസ് നമ്മൾ ആദ്യം കണ്ടത് ജയൻവിയിൽ കണ്ട. ജയൻവിയിൽ നല്ല വിശേഷങ്ങൾ കണ്ടല്ലോ. ഇവിടെ നിറച്ച് ഇവിടുത്തെ വിശേഷം അതെ ജയൻവിയിൽ. അതിൽ ഇവിടെ അതെ ജയൻവിയിൽ നമ്മുടെ ആൽഫബറ്റിക് ടവർ. ഇതൊക്കെയാണ് ബത്തൂമിലെ കാഴ്ചകൾ. ഇത്രയൊന്നും അല്ല കേട്ടോ, ഇതൊക്കെ കുറച്ചേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ ഓരോന്നായിട്ട് ഒരുപാട് വലിയ ഇട്ട് നീട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് ബോറടിക്കില്ലേ. അപ്പം അതുകൊണ്ട് എനിക്കും വീഡിയോ ഇല്ലാണ്ട് പോകും. അപ്പം അതുപോലെ നമ്മൾ കുറേച്ചായിട്ട് ഓരോന്നായിട്ട് എടുക്കാം കേട്ടോ. അതാ അപ്പുറത്ത് ചാച്ച ടവർ. ചാച്ച ടവർ നമുക്ക് അടുത്ത ദിവസം നോക്കിയിട്ട് നമുക്ക് ചാച്ച ടവറിൽ വരാം ഒരു ദിവസം. അതിൻ്റെ എന്നാണ് അവിടെ ചാച്ച കൊടുക്കണ ദിവസം നോക്കിയിട്ട് എന്നിട്ട് നമുക്ക് ഒരു ദിവസം വന്നിട്ട് ചാച്ചയൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് ഇതൊക്കെ നോക്കാം. അപ്പോൾ അതൊക്കെ എല്ലാം പറഞ്ഞു കിടക്ക് നമ്മുടെ വിശേഷം. ഡാനി സൈൻ ഓഫ് പറഞ്ഞടാ. ഇപ്പം എല്ലാവരും മറക്കാണ്ട് പിന്നെ വരാം. അപ്പം എല്ലാം പറഞ്ഞു കിടക്ക് ഇതൊക്കെ പിന്നെ കാണാം. അതുവരത്തേക്ക് ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്. പ്ലീസ് സബ്സ്ക്രൈബ് ടു അവർ ചാനൽ. Press the bell icon for notification about new videos, like, comment, share and support.